ഹായ് ഡിയേഴ്സ്. അപ്പോൾ പുഴുങ്ങിയ പൊട്ടറ്റോ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ കിഡിലൻ ഒരു 4 മണി പലഹാരം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും കേട്ടോ. കുട്ടികളൊക്കെ സ്കൂളിൽ വിട്ട് വരുന്ന സമയത്ത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാം, അവർക്ക് നന്നായി ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നമുക്ക് വീട്ടിലുള്ള സാധനങ്ങൾ മാത്രം മതി. ഇതിന് വേറെ ഒന്നും നമ്മൾ പുറത്തുനിന്ന് മേടിക്കേണ്ട ആവശ്യമില്ല, എല്ലാം നമ്മുടെ വീട്ടിലുള്ള ഐറ്റംസ് വെച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് ചട്നിക്കൊപ്പോ സോസിനൊപ്പോ എങ്ങനെ വേണമെങ്കിലും കഴിക്കാം. അപ്പോൾ ഞാനിവിടെ സോസാണ് കൊടുക്കാറ്. അപ്പോൾ അതിന് വേണ്ടി ഞാൻ ആദ്യം തന്നെ 2 പൊട്ടറ്റോ എടുത്ത് പുഴുങ്ങാനിട്ടിട്ടുണ്ട്. അപ്പം കുക്കറിനകത്ത് വെള്ളം ഒഴിച്ചിട്ട് ഒരു 3 വിസിൽ ഞാനിത് വേവിച്ചെടുക്കുന്നുണ്ട്. ഫസ്റ്റ് വിസിൽ വന്ന് പിന്നെ ഒന്ന് തീ കുറച്ച് വെച്ചിട്ട് 3 വിസിൽ വരുമ്പോൾ ഓഫ് ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഒരു സവാള എടുത്തിട്ടുണ്ട്, ഒരു മീഡിയം സൈസ് ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ 2-3 പച്ചമുളക്, എരിവിനനുസരിച്ച് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് എരിവിനനുസരിച്ച് പച്ചമുളക് എടുത്ത് കൊടുക്കണം. ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചിയും കൂടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടി ഞാൻ നന്നായിട്ട് പൊടിയായി അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം പൊടിയായി അരിഞ്ഞെടുക്കാൻ വേണ്ടി ഞാൻ എപ്പോഴും ചോപ്പറാണ് ഉപയോഗിക്കുന്നത്. അപ്പം ചോപ്പർ ഇല്ലെങ്കിൽ നിങ്ങൾ സാധാരണ അരിഞ്ഞെടുത്താലും മതി. അപ്പോൾ എന്തായാലും മാക്സിമം ചെറുതാക്കി അരിഞ്ഞെടുക്കാൻ നോക്കുക. അപ്പോൾ ഞാനിതേ ചോപ്പറിലെല്ലാം അരിഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൻ്റെ കൂട്ടത്തിൽ തന്നെ ഞാൻ കുറച്ചധികം മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മല്ലിയില ഞാൻ പിന്നെ ഇതിനകത്തിട്ട നന്നായി പൊടിയായി പോകുന്നതുകൊണ്ട് ഞാൻ വേറെ തന്നെ അരിഞ്ഞിട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ അതും കൂടി നിങ്ങൾ അരിഞ്ഞെടുത്തേക്കണം. ഒരു പിടിയോളം മല്ലിയില എടുക്കുന്നുണ്ട്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ അതൊക്കെ റെഡി ആക്കിയിട്ടുണ്ട്. അപ്പോൾ ആ നേരം കൊണ്ട് നമ്മുടെ പൊട്ടറ്റോ റെഡി ആയിട്ടുണ്ട്. നല്ലോണം വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നല്ല മയത്തിൽ തന്നെ നമുക്ക് ഉടച്ചെടുക്കാൻ പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാനിതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. നല്ല ചൂടാണ്. പിന്നെ ഞാനിപ്പോൾ ഇത് വീഡിയോ ഇത്തിരി സ്പീഡാക്കി എടുത്തതാണ്, വീഡിയോ ലെങ്ത് ആവണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ നന്നായിട്ട് ഞാനതൊന്ന് ഉടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ പൊട്ടറ്റോ നന്നായിട്ട് തന്നെ വെന്ത് കിട്ടണം കേട്ടോ. അപ്പോൾ പൊട്ടറ്റോ ഒക്കെ ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടേക്ക് നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി അതൊക്കെ ചേർത്ത് കൊടുക്കാം. പൊടിയായി അരിഞ്ഞെടുത്ത ഇഞ്ചി, പച്ചമുളക് അതൊക്കെ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി അതിനകത്തോട്ടേക്ക് ഞാൻ നേരത്തെ പറഞ്ഞു മല്ലിയില, അപ്പം ഞാനിങ്ങനെ കട്ട് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം ചെറുതായിട്ട് തന്നെ അരിയണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരത്തെ ചോപ്പ് ചെയ്യുന്ന കൂട്ടത്തിൽ ഇട്ട് കൊടുത്താലും മതി. അപ്പം ഞാൻ എന്തായാലും ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. മല്ലിയിലൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. ഇനി മല്ലിയില ഇഷ്ടമല്ല എന്നുണ്ടെന്നുണ്ടെങ്കിൽ കറിവേപ്പില ആയാലും മതി കേട്ടോ. പക്ഷേ മല്ലിയില നല്ലൊരു ടേസ്റ്റാണ്. പിന്നെ ഞാനൊരു 1/2 ടീസ്പൂൺ ജീരകം ചേർത്ത് കൊടുത്തിട്ടുണ്ട്, ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പം ഞാൻ ചേർത്ത് കൊടുക്കുന്നത് അരിപ്പൊടിയാണ്. അപ്പോൾ അരിപ്പൊടിക്ക് അങ്ങനെ പ്രത്യേകിച്ച് അളവൊന്നുമില്ല. ഞാനിപ്പോൾ ഏകദേശം ഒരു 1/2 കപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1/2 കപ്പ് ഇട്ട് കൊടുത്തിട്ട് നന്നായി കുഴച്ചിട്ട് നമ്മൾ ഉരുട്ടിയെടുത്ത് ഒരു മാവ് പോലെ ആക്കിയെടുക്കും, നല്ലൊരു ഡോ ആക്കിയെടുക്കും. അപ്പോൾ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്ന സമയത്ത് പൊട്ടറ്റോ ആയതുകൊണ്ട് തന്നെ പൊട്ടറ്റോ പലതരത്തിലുള്ള പൊട്ടറ്റോ ഉണ്ടാകും, കുറച്ച് സ്റ്റിക്കി ആയിട്ടുള്ള പൊട്ടറ്റോ ഒക്കെ വരുന്നുണ്ട്. അപ്പം ഞാൻ ആദ്യം തന്നെ ഒരെണ്ണം ഇട്ട് വറുത്ത് എടുത്തതിന് ശേഷം അത് പൊട്ടിയിട്ടൊന്നും പോകുന്നില്ല എന്ന് കണ്ടാൽ മാത്രമേ ബാക്കിയുള്ള വറുത്തെടുക്കുള്ളൂ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അരിപ്പൊടിയുടെ അളവ് നമുക്ക് കൃത്യമായി പറയാൻ പറ്റില്ല. അപ്പോൾ ഒരെണ്ണം ഉണ്ടാക്കി നോക്കിയിട്ട് അത് പൊടിഞ്ഞൊന്നും പോകുന്നില്ല എന്നുണ്ടെങ്കിൽ കണ്ടിന്യൂ ചെയ്യാം, അല്ലെങ്കിൽ നമ്മൾ വീണ്ടും അരിപ്പൊടി ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ അങ്ങനെയാണ് ഇത് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിത് അങ്ങനെ ഷേപ്പൊക്കെ ആക്കി, ഇതാണ് ഞാൻ ജസ്റ്റ് ഒരു ഉഴുന്നുവടയുടെ ഷേപ്പിലാണ് ആക്കിയെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉണ്ടാക്കിയെടുക്കാം. പരിപ്പുവട പോലെ ആയിട്ടും അങ്ങനെ എടുക്കാം, അല്ല ഉരുട്ടിയിട്ടായി അങ്ങനെ ബോൾ പോലെ അങ്ങനെ വേണമെങ്കിലും ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കുട്ടികൾക്ക് ഇവിടെ ഉഴുന്നുവട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ആ ഒരു ഇതിന് വേണ്ടിയിട്ട് ഞാൻ ആ ഉഴുന്നുവടേൻ്റെ ഷേപ്പിലാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ 2 എണ്ണം ഞാൻ ആദ്യം ഒന്ന് വറുത്ത് നോക്കി. അപ്പോൾ അരിപ്പൊടി കറക്റ്റ് ആണോ എന്ന് അറിയാനാണ്. അഥവാ അരിപ്പൊടി കുറഞ്ഞു പോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിങ്ങനെ വറുത്തെടുക്കാൻ പറ്റില്ല, എല്ലാം പൊടിഞ്ഞു പോകും, എണ്ണയിലെല്ലാം കലങ്ങിപ്പോവും. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആദ്യം 1-2 ഇട്ട് വറുത്തെടുക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ആ 1-2 ഇട്ട് വറുത്ത് നോക്കി കറക്റ്റ് ആയിട്ടുണ്ട് അരിപ്പൊടി. അപ്പോൾ അരിപ്പൊടി നിങ്ങൾ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇനി നമുക്കിതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ട് മീഡിയം തീയിൽ, ഒരുപാട് തീ കൂട്ടി വെക്കരുത്, മീഡിയം തീയിലിട്ടിട്ട് നമുക്ക് വറുത്തെടുക്കണം. അല്ലെങ്കിൽ പൊട്ടറ്റോ ഒക്കെ വെന്തതാണ്, എന്നാൽ പോലും ഉള്ളിലൊരു പച്ചപ്പുണ്ടാവും. അപ്പോൾ അത് കാരണം മീഡിയം തീയിലിട്ടിട്ട് നമുക്ക് 2 സൈഡും ഗോൾഡൻ ബ്രൗൺ, അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടമുള്ള കളറിനനുസരിച്ച് നമുക്ക് വറുത്ത് കോരിയെടുക്കാം. ഒരു ഉഴുന്നുവടയുടെയൊക്കെ കളറിൽ ആ ഒരു പാകത്തിനാണ് ഞാനിത് എടുക്കുന്നത്. അപ്പം നമുക്കിത് അങ്ങനെ ഒരു മീഡിയം തീയിലിട്ടിട്ട് അങ്ങനെ ഇടക്കിടക്ക് ഇളക്കി കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞ് വന്ന് കഴിയുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ അത്യാവശ്യം നന്നായിട്ട് പൊങ്ങി വരികയും ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഒരു ഭാഗം ബ്രൗൺ കളർ ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിത് തിരിച്ചിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇനി ആ ഭാഗവും കൂടി ബ്രൗൺ കളർ ആകുമ്പോൾ നമുക്കിത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ഉഴുന്നുവടേൻ്റെ ഷേപ്പിലാക്കിയത് കുട്ടികൾക്ക് ഈ ഉഴുന്നുവട ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഇത് കാണുമ്പോൾ ഒരു ഉഴുന്നുവടേൻ്റെ തന്നെ ഒരു രൂപവും ഏകദേശം അതുപോലെ തന്നെ, കാണാൻ അതുപോലെ തന്നെ ഇരിക്കും കേട്ടോ. പിന്നെ ടേസ്റ്റ് മാത്രം മാറ്റം ഉണ്ടാകും, കാരണം പൊട്ടറ്റോ ആണല്ലോ. അപ്പോൾ ഇത് നിങ്ങൾ നോക്കുമ്പോൾ മനസ്സിലാവേണ്ട നന്നായിട്ട് പൊങ്ങിയിട്ട് വരുന്നുണ്ട്, ഉഴുന്നുവട പോലെ തന്നെ ഉണ്ട് കേട്ടോ കാണുമ്പം. അപ്പോൾ അരിപ്പൊടി കറക്റ്റ് ആവണം, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അരിപ്പൊടിയുടെ അളവിനനുസരിച്ചിരിക്കും ഈ ഷേപ്പൊക്കെ വരുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വടയൊക്കെ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്, അത്യാവശ്യം ഗോൾഡൻ ബ്രൗൺ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഇത് കോരിയെടുക്കാം. അപ്പോൾ ഇതുപോലെ നമുക്ക് ബാക്കിയും എല്ലാം ചുട്ടെടുത്തിട്ട് വരാം കേട്ടോ.
അപ്പം നമുക്ക് എത്ര പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയല്ലേ നല്ലൊരു 4 മണി പലഹാരം. പൊട്ടറ്റോ അരിപ്പൊടിയൊക്കെ മിക്ക ആൾക്കാരും ഇനിയിപ്പോൾ പുട്ടുപൊടി ആയാലും നൂൽപുട്ടിൻ്റെ പൊടി ആയാലും ഏത് അരിപ്പൊടി ആയാലും എടുക്കാം കേട്ടോ. അപ്പോൾ ഇത് ഞാനിവിടെ സോസാണ് കുട്ടികൾക്ക് ഇഷ്ടം. അപ്പം ഞാനിപ്പം സോസിൻ്റെ ഒപ്പമാണ് സെർവ് ചെയ്യുന്നത്. ചട്നി ആണെങ്കിലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. നമ്മുടെ പച്ച മുളകൊക്കെ അരച്ചിട്ടുള്ള ചട്നി ആണെങ്കിലും നല്ല ടേസ്റ്റാണ്. ഞാൻ എന്തായാലും സോസാണ് കുട്ടികൾക്ക് ഇഷ്ടമുള്ളതുകൊണ്ട് സോസാണ് സെർവ് ചെയ്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒട്ടും എണ്ണയൊന്നും കുടിക്കില്ല കേട്ടോ. അപ്പോൾ നല്ലൊരു 4 മണി പലഹാരമാണ്. എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കണം. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് ഞാൻ കേൾപ്പിച്ച് തരാം. അപ്പോൾ ഇത് പൊട്ടിക്കുമ്പോൾ ഉള്ളിൽ ഇങ്ങനെ ഉഴുന്ന് വടയൊക്കെ പോലെ തന്നെ നന്നായിട്ട് ഹോളൊക്കെ വന്നിട്ട് നല്ല രസമാണ് കേട്ടോ. പൊട്ടറ്റോ വടയാണെങ്കിൽ പോലും ഒരു ഉഴുന്ന് വടേൻ്റെ ഒക്കെ ടെക്സ്ചർ തന്നെ കിട്ടുന്നുണ്ട്. അപ്പം കുട്ടികൾക്കൊക്കെ നന്നായിട്ട് ഇഷ്ടപ്പെടുകയും ചെയ്യും കേട്ടോ. അപ്പം പുറമേ നല്ല അത്യാവശ്യം നല്ല ക്രിസ്പിനെസ് ആയിരിക്കും, ഉള്ളിൽ ആ ഒരു പൊട്ടറ്റോയുടെ ആ ഒരു സോഫ്റ്റ്നെസ്സും ഉണ്ടാവും. അപ്പോൾ കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടമാവും. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം, തീർച്ചയായും ഇഷ്ടപ്പെടും. അപ്പോൾ ഇതിൻ്റെ സൗണ്ട് കേട്ടല്ലോ, നല്ല കറുമുറാന്നിരിക്കുന്ന, പുറത്ത് നല്ല കറുമുറാന്നും അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പം എൻ്റെ ഈ റെസിപ്പി ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ.